എറണാകുളം പെരുമ്പാവൂരിൽ നിന്നാണ് ചാലക്കുടി പോലീസ് പ്രതികളെ പിടികൂടിയത്. ഇന്നലെ പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നാദാപുരം സ്വദേശിക്ക് വ്യാജ സ്വർണം നൽകി 4 ലക്ഷം രൂപ കൈക്കലാക്കിയ ശേഷം പ്രതികൾ പാളത്തിലൂടെ ഓടി രക്ഷപ്പെട്ടു. ഓട്ടത്തിനിടെ ചാലക്കുടി റെയിൽവേ മേൽപ്പാലത്തിൽ വെച്ച് ട്രെയിൻ വരുന്നത് കണ്ട് പുഴയിലേക്ക് എടുത്തു ചാടി. 3 പേർ പുഴയിലേക്ക് ചാടുകയും ഒരാൾ ട്രെയിൻ തട്ടി ട്രാക്കിന് സമീപത്തേക്ക് വീഴുകയുമായിരുന്നു. പുഴയിൽ നിന്ന് നീന്തിക്കയറിയ സംഘം മുരിങ്ങൂരിൽ നിന്ന് ഓട്ടോ വിളിച്ച് പെരുമ്പാവൂരിലെത്തി. തുടർന്ന് പരിക്കേറ്റയാളെ പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൈസ വാങ്ങിയ ശേഷം ഇവരെ കയ്യിലിരുന്ന സ്വർണത്തിന്റെ ഒരു കട്ടി അത് ഈ രാജേഷിനെ ഏൽപ്പിച്ചു. അപ്പോൾ രാജേഷ് ഈ അപ്രൈസറിന്റെ കാര്യം അറിയുന്നുണ്ട്, അതിൽ കട്ടിങ് മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് നോക്കുന്ന സമയം ഒരു പീസ് മുറിച്ചപ്പോൾ തന്നെ അതിന് സംശയം തോന്നി ഇത് വ്യാജ സ്വർണമാണെന്ന്. ആ സമയത്ത് തന്നെ ഇവർ പറഞ്ഞ് ഞങ്ങൾ തന്നെ ബാക്കി പീസുകൾ കട്ട് ചെയ്ത് കാണിച്ച് എന്ന് പറഞ്ഞ് ബാക്കി പീസ് കയ്യിലെടുക്കുകയും ആ സമയത്ത് മറ്റവരുടെ ശ്രദ്ധ മാറിയ ടൈമിൽ ഈ 4 പേരും കൂടെ അവിടെ നിന്നും ലഭിച്ച പൈസയും ഈ കട്ട് ചെയ്ത സാധനമായിട്ട് നേരെ റെയിൽവേ ട്രാക്ക് വഴി കിഴക്കോട്ട് ഓടുകയാണ് ഉണ്ടായത്. പെരുമ്പാവൂരിലെ ആശുപത്രി കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ട്രെയിൻ തട്ടി പരിക്കേറ്റയാൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. സ്വർണനിധി കയ്യിലുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പ്രതികൾ നാദാപുരം സ്വദേശികളെ ചാലക്കുടിയിലെത്തിച്ച് പണം തട്ടിയെടുത്തത്. മാതൃഭൂമി ന്യൂസ്, തൃശൂർ.